ജോയ് എന്നൊരു വാക്ക് കേട്ടിട്ടുണ്ടോ? ഹാപ്പിനെസ് അല്ല, മറ്റൊരു ഫീലാണ്. ഇന്നത്തെ ടോപ്പിക്ക് കുറച്ചൊരു ജനറിക് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ നമ്മൾ എവിടെയോ നഷ്ടപ്പെടുത്തിയ ഒരു സാധനമാണത്. ഇപ്പോൾ ജീവിതമൊക്കെ ഇങ്ങനെ മുന്നോട്ട് ബിസി ആയിട്ട് പോകുന്നുണ്ടെങ്കിലും എവിടെയോ ഒരു മിസ്സിങ് വണ്ടിക്കുണ്ട്. ഞാൻ പോലും ചില സമയങ്ങളിലൊക്കെ എനിക്ക് ഫീൽ കിട്ടാറുണ്ട്. എങ്ങനെയെന്ന് പറഞ്ഞാൽ അതൊരു അപ്രതീക്ഷിതമായിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യുമ്പോൾ, നമ്മൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുമ്പോൾ, മനസ്സിലുള്ളത് നമ്മുടെ ഗ്യാങ്ങിനോട് തുറന്നു പറയുമ്പോൾ, നമ്മുടെ കംഫർട്ട് ഗ്യാങ്ങിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ എനിക്ക് ഈ ഫീല് കിട്ടാറുണ്ട്. ഒരു ചെറിയ മാറ്റം ഉള്ളിൽ വരും, ഒരു ഓറ ബിൽഡാകും. ആ ഓറ മറ്റെല്ലാവർക്കും കണക്ട് ചെയ്യാനും പറ്റും. അവർക്കും ഈ ജോയ് ഉണ്ടാകുമെങ്കിൽ അവർക്കും ഇതേ ഫീലിംഗ് ഉണ്ടാകും. അതൊരു റിയൽ ഫീലിംഗ് ആണ്. അത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത വല്ലാത്തൊരു ഫീലിംഗ് ആണ്. സോ ജോയ് എന്ന് ഇപ്പം നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന വാക്ക്, ആ ഫീലിങ്സ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ റിയലി നിങ്ങൾ ബ്ലെസ്ഡ് ആണ്. ചിലപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ജോയ്.